ഞാൻ സ്ട്രോബെറി മിൽക്കും പിസ്ത മിൽക്കും ഒക്കെ കുടിക്കുമ്പോഴത്തേനും എപ്പോഴും ചിന്തിക്കാറുണ്ട് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഡ്രിങ്കാണ് ഇത്. ഇതിന് ഞാൻ പിസ്ട്രോ എന്നാണ് പേരിട്ടേക്കുന്നത്. പിസ്ത പ്ലസ് സ്ട്രോബെറി ഈക്വൽ ടു പിസ്ട്രോ. അപ്പോൾ നമ്മുടെ പിസ്ട്രോ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് ഞാൻ പിസ്താഷ്യോ ആണ് എടുത്തേക്കുന്നത്. അതിന് നല്ല കട്ടിയുള്ള പുറന്തോടല്ലേ ഉള്ളത്. അപ്പോൾ അത് മാറ്റുമ്പോഴത്തേനും നമുക്ക് ഗ്രീൻ കളർ നട്ട്സ് കിട്ടും. അപ്പോൾ അത് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ സ്ട്രോബെറി ഫ്ലേവേർഡ് മിൽക്കാണ് കേട്ടോ എടുത്തേക്കുന്നത്. വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറീസും ചേർത്തിട്ട് നമ്മുടെ നോർമൽ പാലൂടെ ഒഴിക്കും. പിന്നെ ഏലക്കയുടെ അകത്തുള്ള കുരു മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരത്തിനായിട്ട് കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം പിങ്ക് കളറും ഗ്രീനും കൂടെ ചേർന്ന് വരുമ്പോഴത്തേനും ഒരു ലൈറ്റ് കളർ ചായയുടെ ഒരു കളറാണ് വരിക. പിന്നെ നമ്മുടെ കസ്കസിലെ സബ്ജാ സീഡ് അതും കുതിർത്ത് വെച്ചതും കൂടെ ഒഴിച്ചിട്ട് ഞാൻ വേറൊരു കുപ്പിയിലോട്ട് ആക്കുവാണ്. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടോ നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ. പിസ്തയുടെയും ആ സ്ട്രോബെറിയുടെയും കോമ്പിനേഷൻ നല്ലതാണ്. ഇടയ്ക്കൂടെ ആ ഒരു ഏലക്കയുടെ മണവും കൂടെ വരുമ്പോൾ കിട്ടും.